4 മണി പലഹാരത്തിന് എന്തുണ്ടാക്കാം? ഞാനൊരു ഐഡിയ പറയട്ടെ. നമുക്കൊരു മഗ് കേക്ക് ഇൻ 60 സെക്കൻഡ്സ് ആയാലോ? അടിപൊളി! നമുക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്കൊരു പഴുത്ത പഴം വേണം. ഇത് എൻ്റെ മെഷറിംഗ് സ്പൂണാണ്. ഉപ്പ്, ഗോതമ്പ് പൊടി, ഉണക്കമുന്തിരി, ബേക്കിംഗ് സോഡ, പാല്, കോക്കനട്ട് ഓയിൽ, ഹണി, cinnamon powder, mixing bowl, and we need a mug. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ബനാന, റൈപ്പും സ്വീറ്റും ആയിട്ടുള്ള ബനാന എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതെടുത്തിട്ട് ഒരു ഫോർക്ക് കൊണ്ട് നമ്മൾ മാഷ് ചെയ്യാം. ഒന്നെങ്കിൽ ഒരു ഫുൾ സ്മോൾ ബനാന അല്ലെങ്കിൽ ഒരു ഹാഫ് ബിഗ് ബനാന എടുക്കുക. നന്നായിട്ട് മാഷ് ചെയ്യുക. ടിൽ യു ഗെറ്റ് ദ റൈറ്റ് കൺസിസ്റ്റൻസി. ഇത് റെഡിയായി. ഇത് നമ്മളെടുത്ത് മഗിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. അടുത്ത് നമുക്ക് പാലെടുക്കാം. ഈ റെസിപ്പിയിൽ നമ്മൾ 2 ടേബിൾ സ്പൂൺ പാലാണ് ഉപയോഗിക്കുന്നത്. 1 ടേബിൾ സ്പൂൺ നൗ ആൻഡ് വി വിൽ ആഡ് ഇൻ സം മോർ മിൽക്ക് ടുവേർഡ്സ് ദി എൻഡ്. അടുത്ത് നമുക്ക് കോക്കനട്ട് ഓയിൽ, 1/2 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ. എല്ലാ മലയാളികളുടെയും വീട്ടിലുണ്ടാകുന്ന ഒരു സാധനമാണ്. ആൻഡ് നമ്മുടെ കണ്ടെയ്നർ ഇസ് ഓൾമോസ്റ്റ് ഗെറ്റിംഗ് ഓവർ ആസ് യു കൻ സീ. അടുത്ത് നമ്മൾ ഹണിയാണ് എടുക്കുന്നത്, 1/2 ടേബിൾ സ്പൂൺ. ഈ റെസിപ്പിയിൽ നമ്മൾ വൈറ്റ് ഷുഗറോ ബ്രൗൺ ഷുഗറോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനിയും ഹണി ഇടാം കേട്ടോ. ഇതാണ് നമ്മുടെ ഹോൾ വീറ്റ് ഫ്ലവർ, ഗോതമ്പ് പൊടി. നമ്മളൊരു 3 ടേബിൾ സ്പൂൺ നമ്മുടെ മെഷറിംഗ് സ്പൂൺ വെച്ച് കറക്റ്റായിട്ട് മെഷർ ചെയ്തെടുത്ത് ബോളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ്. നെക്സ്റ്റ് ഇതാണ് നമ്മുടെ സിനമൺ പൗഡർ, പട്ട. അപ്പോൾ നിങ്ങളുടെ അടുത്ത് സിനമൺ പൗഡർ ആയിട്ടില്ലെങ്കിൽ പട്ട എടുത്തിട്ട് അത് മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്തെടുത്താൽ മതി. 1/4 ടീസ്പൂൺ. നെക്സ്റ്റ് ഇസ് ബേക്കിംഗ് സോഡ, 1/8 ടീസ്പൂൺ. അടുത്തത് ഉപ്പ്. നമ്മൾ എപ്പോൾ കേക്ക് ബേക്ക് ചെയ്താലും കുറച്ച് ഉപ്പ് അതിലേക്ക് ഇടണം. ആൻഡ് യെസ്, ദിസ് ഇസ് ദ സ്റ്റാർ ഇൻഗ്രീഡിയൻറ്റ്, റേസിൻസ്. നമ്മളൊരു 1 ടേബിൾ സ്പൂൺ റേസിൻസ് ആണ് എടുക്കുന്നത്, സീഡ്ലെസ്. ഇട്ട് കഴിയുമ്പോൾ നല്ല ടേസ്റ്റ് ആട്ടോ. സോ ഡോണ്ട് മിസ് ദിസ് ഔട്ട്. നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആസ് യു കൻ സീ ഇറ്റ്സ് എ ലിറ്റിൽ ഡ്രൈ ഹിയർ. അപ്പം ഞാൻ ഇതിലേക്ക് 1 മോർ ടേബിൾ സ്പൂൺ പാല് ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. ആഡ് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ടെക്സ്ചർ മാറി നല്ല ഗൂയി ലിക്വിഡി ടെക്സ്ചർ ആവും. സോ ദാറ്റ് ഈസ് ദ റൈറ്റ് കൺസിസ്റ്റൻസി. യെസ്, കാണാലോ, ദിസ് ലുക്സ് പെർഫെക്റ്റ്. Now it's ready to get into the microwave oven. Okay, while this is getting ready, let me show you something else. ഇതാണ് നമ്മുടെ മൈക്രോഗ്രീൻ എക്സ്പെരിമെന്റ്. മീൻചട്ടിയിൽ ഒരു ചെറിയ കൃഷി പരിപാടി. ഇതിന്റെ ഇൻസ്പിറേഷൻ നമ്മുടെ കുവൈറ്റിലുള്ള ഒരു കസിൻ ബെൻ ആണ്. ബെൻകുട്ട, ഇഫ് യു വാച്ചിങ് ദിസ് വീഡിയോ, ഹായ്. നമ്മുടെ മക്കേക്ക് റെഡിയായെന്ന് തോന്നുന്നു. 1 മിനിറ്റായി. നമുക്ക് തുറന്ന് നോക്കാം. ചൂടായിരിക്കും. Be a little careful. Yes, this is the consistency we want. Now to top it off, you can add in some raisins and also some chopped bananas and honey. ഇവിടെ നമ്മൾ raisins മാത്രമേ ഇടുന്നുള്ളൂ. Now it's ready. You can just dig into it. It's very flavorful. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ don't forget to like it, subscribe to our channel and share. Bye bye.